പിന്നെ നമ്മൾ വാക്സിൻ എടുക്കാൻ പോവാണല്ലോ അല്ലേ, കോവിഡ് വാക്സിൻ. മാസ്ക് ടൈറ്റാണോ? ഇങ്ങനെ നമ്മൾക്ക് വാക്സിൻ എടുത്തിട്ട് വരാം അപ്പോൾ അല്ലേ. വേദന ഒന്നും ഉണ്ടാവില്ല കേട്ടോ, കുഞ്ഞു ഉറുമ്പ് കടിക്കണ പോലെ ഇങ്ങനെ കുഞ്ഞതായിട്ട് കടിക്കും, അത്രേ ഉണ്ടാവുള്ളൂ. ഓക്കെ പോവാം, ബാ പോണം. നമ്മൾ വാക്സിൻ എടുത്താലല്ലേ എല്ലാം ഉണങ്ങി കരിഞ്ഞു പോയി. ഇന്ന് ഇന്ന് ഇത്തിരി നല്ല ക്ലൈമറ്റ് ആണ് അല്ലേ വിക്കി? ഷോപ്പിലെത്തി, ഡോർ അടഞ്ഞു. വാ വാ, ഷോപ്പ് എന്ന് പറഞ്ഞാൽ ആ ഫാർമസിയാണ്. വാ, അപ്പോൾ നമ്മൾ വിക്കിൻ്റെ ആദ്യത്തെ ഷോട്ട് എടുക്കുകയാണ്, ആദ്യത്തെ വാക്സിൻ. അപ്പോൾ ഇവിടെ 5 വയസ്സ് മുതൽ 11 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് തുടങ്ങിയിട്ടുണ്ടെന്ന് വെച്ചാൽ 12 വയസ്സ് വരെയുള്ള. നേരത്തെ എങ്ങനെയാന്ന് വെച്ചാൽ 12 മുതൽ മുകളിലോട്ടായിരുന്നു, ഇതിപ്പം 5 വയസ്സ് മുതൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വിക്കിക്ക് എടുക്കാമെന്ന് വിചാരിച്ചു, സ്കൂളിലൊക്കെ പോകേണ്ടതല്ലേ, അപ്പം എടുത്തേക്കാമെന്ന് കരുതി. അപ്പം ഇതിപ്പം CVS എന്ന് പറഞ്ഞ ഫാർമസിയിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഫാർമസിയിൽ എടുക്കും. അപ്പോൾ നമ്മൾ അപ്പോയിൻമെൻറ്റ് ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കുഞ്ഞ് ഇവിടെ ഇരുന്നു, ഇവിടെ ഇവിടെ ഇരുന്നാ മതി, ഇവിടെ ഇരുന്നാ മതി. ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം പോലെയാണ്. ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്കും കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഇവിടെ നെയിൽ പോളിഷ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല കളേഴ്സ്. അപ്പം അതൊക്കെ ഇങ്ങനെ ഓരോന്ന് എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാം ഇങ്ങനെ ലൈറ്റ് കളേഴ്സൊക്കെയാണ്, പക്ഷെ ഒന്നും വാങ്ങിയൊന്നുമില്ല. ഞാൻ അധികം അങ്ങനെ ഉപയോഗിക്കാത്തതുകൊണ്ട് പിന്നെ വെറുതെ വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ, വാങ്ങിയത് ആദ്യം തീരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. പക്ഷേ ഈ കളേഴ്സൊക്കെ കാണുമ്പോൾ ഒരു നല്ല രസമുണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എത്ര നേരം എന്ന് വെച്ചിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് അവിടെ എഴുതിയിരിക്കുന്നത് ശ്രദ്ധിച്ചത്, ഇതൊക്കെ വേഗൻ ആണെന്നുള്ളതെന്ന്. അപ്പം അങ്ങനെ എന്തായാലും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും പിന്നെ ഇഞ്ചക്ഷൻ ഇടാനുള്ള ടൈമായി. അപ്പോൾ ഇങ്ങനെ ഇഞ്ചെക്ഷൻ എടുക്കുന്ന സമയത്ത് വിക്കിനോട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ ശരിക്കും ആദ്യം ഇവരെ കംഫർട്ടബിൾ ആക്കിയതിന് ശേഷം ഇഞ്ചെക്ഷൻ എടുക്കുള്ളൂ, കുട്ടികളല്ലേ. അപ്പോൾ അതുകൊണ്ട് അപ്പം ഫൈസർ എന്ന് പറയുന്ന വാക്സിൻ തന്നെയാണ് വിക്കിക്കും എടുത്തിട്ടുള്ളത്, നമുക്കും അത് തന്നെയായിരുന്നു ഞങ്ങൾക്ക് രണ്ടുപേർക്കും. അപ്പോൾ അത് ഇഞ്ചെക്ഷൻ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ കുറേ സ്കൂളിനെ കുറിച്ചും ഒക്കെ ആയിട്ടുള്ള നല്ല ഫണ്ണി കോൺവെർസേഷൻസ് ആയിരുന്നു ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. The vaccine didn't hurt, so the 2 vaccine didn't hurt. It didn't hurt that much. When he taked it out, it actually didn't hurt. Only hurt a little bit when he taked it in. No. Yeah. It's super fast, look. ഇത് നല്ല രസമുണ്ട് അല്ലേ. ഇങ്ങനെ വിക്കിന്റെ വാക്സിൻ ഒക്കെ എടുത്തു കഴിഞ്ഞു, ഹോസ്പിറ്റലിലോ?
ഇവിടെ not in the hospital in ground in this okay so in this shop la alle ushi ekumbo la boy van ship also thank you on the question ഓ ഇങ്ങനെ കുത്തിയപ്പ് വേണിച്ചു പക്ഷെ എടുത്തപ്പ് വേണിച്ചില്ല അല്ലേ ഓ അപ്പോഴും വേണിച്ചില്ലേ പക്ഷെ ഫ്ലൂ ഷോട്ട് എടുത്തപ്പ് വേദനിച്ചു അല്ലേ നമ്മൾ എന്തായാലും ഇഞ്ചക്ഷൻ എടുക്കാൻ വന്നതുകൊണ്ട് കടയിലൊക്കെ ഒന്ന് കയറാന്ന് വിചാരിച്ചു നിറയെ ചെടികളുണ്ട് വേദി നിറയെ പൂക്കളുണ്ട് എന്നുവെച്ചാ ഇന്നലെ നമ്മൾ പോയെടുത്തു വിക്കിക്ക് പനി ഉണ്ടോ വേദന ഉണ്ടോ കുഞ്ഞിന് വേദന ഉണ്ടോ പനിയൊന്നും വന്നിട്ടില്ല വേദന ഉണ്ടോ ഇല്ല അല്ലേ വേദന ഇല്ല അതാ പറഞ്ഞ അവര് അത്ര വേദന ഒന്നും ഉണ്ടാവില്ല ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അഗൈൻ വൺ മോർ അപ്പോൾ വിക്കിക്ക് എടുത്ത സമയത്ത് അങ്ങനെ പനി വരുമോ ഒന്നും ചെയ്തില്ല അവർക്ക് ചെറിയ ഒരു ഡോസിലായിരിക്കുമല്ലോ കൊടുക്കുന്നുണ്ടാവുക അതുകൊണ്ടായിരിക്കാം അപ്പം എന്തായാലും കുട്ടികൾക്കും കൊടുക്കാൻ തുടങ്ങിയതുകൊണ്ട് തന്നെ നല്ല കാര്യമായിട്ട് പിന്നെ ഇപ്പം 5 വയസ്സിന് മുകളിലായിരുന്നു ഇപ്പം 5 വയസ്സിന് താഴെ ഉള്ളതും നോക്കുന്നുണ്ടെന്ന് ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരുന്നു അപ്പോൾ ഇത് നമ്മൾ ബൂസ്റ്റർ ഷോട്ട് എടുക്കാൻ പോകുന്ന വീഡിയോ ആണ് എന്ന് വെച്ചാൽ നമ്മൾക്ക് എനിക്ക് വേട്ടന് വേണ്ടിയിട്ടുള്ള ബൂസ്റ്റർ ഷോട്ടും വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ 3rd ഇഞ്ചക്ഷൻ ഇതിപ്പോൾ നമ്മൾ വാൾഗ്രീൻസ് എന്ന് പറഞ്ഞ ഫാർമസിയിലാണ് വാക്സിൻ എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത് അപ്പോൾ 2rd ഷോട്ട് കഴിഞ്ഞ് 6 മാസം കഴിയുമ്പോഴാണ് നമ്മൾക്ക് അടുത്ത ഈ ഒരു ബൂസ്റ്റർ ഷോട്ടും കൂടിയിട്ട് വരുന്നത് അപ്പോൾ ഓർത്തു എന്തായാലും ഇതും കൂടെ എടുത്തേക്കാം അപ്പം ഒമിക്രോണും സംഭവങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയല്ലേ അപ്പം ബൂസ്റ്റർ ഷോട്ടും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് സേഫ് ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്നപ്പോഴത്തേക്കും കുറച്ച് പറഞ്ഞ സമയത്തിനേക്കാളും കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ വെയിറ്റിംഗ് സമയം കുറച്ച് കൂടുതലായിരുന്നു നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്യാണ് വാക്സിൻ എടുക്കാൻ വേണ്ടിയിട്ട് അപ്പം നമ്മളിപ്പം ഇത് ഫോം തന്നിട്ടുണ്ട് അവർ ഫോം ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്തായാലും 3rd ഷോട്ടും കൂടെ കിട്ടിയെന്ന് വെച്ചാൽ ബൂസ്റ്റർ ഷോട്ടും കൂടെ കിട്ടിയിട്ടുണ്ട് ഇനിയിപ്പോൾ വീട്ടിൽ പോവാണ് അപ്പോൾ നമ്മൾ ഇന്നലെ വൈകുന്നേരമായിരുന്നു വാക്സിൻ എടുത്തത് അപ്പം രാവിലെ വരെ ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല ഇപ്പോൾ സമയം 2 മണിയായി 2:30 ആയിട്ടുണ്ട് ചെറുതായിട്ടൊരു പനി വരുന്നത് പോലെ തോന്നുന്നുണ്ട് അപ്പം അവർ ഇന്നലെ തന്നെ ടൈലനോൾ എടുക്കാൻ പറഞ്ഞാണ് പിന്നെ പനി വരാതെ വെറുതെ എടുക്കുന്ന എന്തിനാന്ന് പറഞ്ഞിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല അപ്പം ഏട്ടൻ ഇപ്പം ഇച്ചിരി പനി വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ മരുന്നെടുത്ത് കിടക്കുകയാണ് അപ്പം ഞാൻ എന്തായാലും എനിക്ക് വരുന്നില്ല എന്ന് ഇങ്ങനെ വിചാരിച്ചതാണ് പക്ഷേ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കുളിരൊക്കെ വരണ്ടേ അപ്പം ഞാൻ ഓർത്തുന്നു പിന്നെ മരുന്നെടുക്കാമെന്ന് വിചാരിച്ചു ഫസ്റ്റ് ഡോസിൻ്റെ എടുത്തപ്പോൾ എന്തായാലും ഉണ്ടായിരുന്നില്ല ഒന്നും പക്ഷേ സെക്കൻഡ് ഡോസ് എടുത്തപ്പം ശരിക്കും പനി വരുന്ന ആ ഒരു ടെമ്പറേച്ചർ കൂടിയായിരുന്നു ടൈലനോളിൻ്റെ സംഭവമാണ് കഴിക്കുന്നത് ഇനിയിപ്പം മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് കുറച്ച് റെസ്റ്റ് ചെയ്യും എൻ്റെ മുഖം തന്നെ ചിലപ്പം ഭയങ്കര ടയർഡായതുപോലെ ആയിരിക്കും ഇരിക്കുന്നത് കണ്ണൊക്കെ റെഡ് ആയിട്ടുണ്ടോ എന്ന് സംശയം പിന്നെന്താ അപ്പം വിക്കിക്കും ഫസ്റ്റ് ഡോസ് എടുത്തു കഴിഞ്ഞു ഇനിയിപ്പം അവൻ്റെ സെക്കൻഡ് ഡോസ് വരാറായിട്ടുണ്ട് അപ്പം ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു ഈ വീഡിയോ എല്ലാം കൂടെ കഴിഞ്ഞിട്ടേ ഇടുള്ളതായിരിക്കും തോന്നുന്നു അറിയില്ല എന്തായാലും അപ്പം എല്ലാവരുടെയും വാക്സിൻ എടുത്തു കഴിഞ്ഞിട്ട് ഒരുമിച്ച് രണ്ടുപേരുടെയും കൂടിയിട്ട് ഇടാന്നുള്ള രീതിയിലാണ് ഇങ്ങനെ ഇരിക്കുന്നത് ഫൈസറിൻ്റെ തന്നെയാണ് വാക്സിൻ ഇതെടുത്തിരിക്കുന്നത് നമ്മൾ 3rd ഫൈസറിൻ്റെയാണ് പക്ഷെ നമുക്ക് വേണമെങ്കിൽ വേറെയും ചൂസ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല ഇനിയിപ്പോൾ 2 ഒരേ ഫൈസർ തന്നെയാണല്ലോ എടുത്തത് അപ്പോൾ പിന്നെ ഇനി 3rd മാറണ്ടെന്ന് വിചാരിച്ചിട്ട് ഫൈസർ തന്നെ എടുത്തത് പിന്നെ വിക്കിൻ്റെ അത് തന്നെയായിരുന്നു നേരത്തെ ഫൈസർ തന്നെയാണ് എന്തായാലും എടുത്തിരിക്കുന്നത് മെയിനായിട്ട് ഈ തലവേദന വരുന്നുണ്ട് കാര്യം ലാസ്റ്റ് ടൈം ഒന്നും തലവേദന വന്നില്ല പക്ഷേ ഇപ്പോൾ ഇതേ തലയൊക്കെ ഇങ്ങനെ ഭയങ്കര വെയിറ്റായ പോലെ ഒരു ഫീലുണ്ട് അതാ ഞാൻ മെയിനായിട്ട് ഇത് കഴിച്ച മരുന്ന് കഴിച്ചില്ലെങ്കിൽ കഴിക്കില്ലായിരുന്നു അപ്പം എന്തായാലും ഇനിയിപ്പം റെസ്റ്റ് ചെയ്യാൻ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല ഇനിയിപ്പോൾ പരിപാടികളൊന്നും ഇല്ല ഇത് ജസ്റ്റ് ഒരു വാക്സിൻ്റെ മാത്രമായിട്ടുള്ളൊരു വീഡിയോ ആണ് അപ്പം അത്രയേ നമ്മൾ വിക്കിക്ക് 2rd വാക്സിൻ ഇടാൻ പോകുന്നു
അങ്ങനെ വിക്കിൻ്റെ രണ്ടാമത്തെ വാക്സിൻ്റെയും കൂടെയിട്ട് ദിവസമായിരിക്കുകയാണ്. അപ്പം അതിൻ്റെയും കൂടെയിട്ട് ഇടാൻ വേണ്ടിയിട്ട് സെയിം CVC തന്നെയാണ് വിക്കിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ വിക്കിക്ക് നേരത്തെ ഇട്ട അവിടെ. അപ്പം ഇത്തവണയും വിക്കിക്ക് അങ്ങനെ എന്താ പറയുന്നത്, ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ അവൻ കരയോ ബഹളം വയ്ക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തില്ലായിരുന്നു. നല്ല കൂളായിട്ട് തന്നെയായിരുന്നു ഇരിക്കേണ്ടായിരുന്നത്. പക്ഷേ എടുക്കാൻ വരുമ്പോൾ അവൻ അത്ര ഇഷ്ടമൊന്നുമല്ല ഇങ്ങനെ ഇതെടുക്കുക എന്ന് പറയുന്നത്. ഇഞ്ചക്ഷൻ എടുക്കുക എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് ആർക്കും ഇഷ്ടമല്ലല്ലോ. പക്ഷെ എന്നാലും ഇതത്ര വേദന ഇല്ലെന്നാണ് വിക്കി പറഞ്ഞത് രണ്ടും. കാരണം അവർക്ക് നമുക്കിവിടെ ഫൈസറിൻ്റെ ആദ്യത്തെ ഷോട്ട് എടുത്തപ്പം ഒട്ടും വേദന ഉണ്ടായിരുന്നില്ല, അറിഞ്ഞതുകൂടെ ഉണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് തോന്നുന്നു അതേ ഒരു ടൈപ്പ് ആയിരിക്കും ഇവർക്ക് രണ്ട് ഡോസും എടുക്കുന്നത്. അപ്പം നമുക്ക് ഇനി ഇങ്ങോട്ട് തന്നെ വരാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ എന്തായാലും എല്ലാവർക്കും വാക്സിൻസൊക്കെ കിട്ടി, വിക്കിയും ഫുള്ളി വാക്സിനേറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ, ഇന്നത്തെ ഒരു വാക്സിൻ വ്ളോഗായിരുന്നു. ബാക്കി നമുക്ക് വിശേഷങ്ങളായിട്ട് അടുത്തൊരു വ്ളോഗിൽ കാണാം. എല്ലാവർക്കും ഒരുപാട് താങ്ക്സ് ഉണ്ട് ഇവിടെ വരെ കണ്ടതിൽ. ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ ബൈ.